6 വാൽവ് 4 സിലിണ്ടർ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ഇവിടെ വരുന്ന കംപ്ലൈൻറ്റ് മിസ്സിംഗ് പ്രോബ്ലം ആയിട്ടാണ്. എഞ്ചിൻ ഭയങ്കര മിസ്സിംഗ് ആണ്. വണ്ടി ഓടിക്കാൻ മേലാത്ത ഒരു അവസ്ഥയിൽ വണ്ടി ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇത് 4ാമത്തെ സിലിണ്ടറാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഇഞ്ചറിൻ്റെ കപ്ലർ ഓരോന്ന് വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ട് ഊരി നോക്കും. ആ ഊരി നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വേരിയേഷൻ കാണിക്കുന്നുണ്ടോ നോക്കും. ആ വേരിയേഷൻ കാണിക്കാത്ത സിലിണ്ടർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. ഇഞ്ചറും നോക്കും, പ്ലഗ് നോക്കും. അപ്പോൾ ഈ കാണുന്നതാണ് 4ാമത്തെ സിലിണ്ടർ. ഈ കോഡ് വയർ തൊട്ട് നമ്മൾ വേറൊരു സ്പാർക്ക് പ്ലഗ് ഇട്ട് അടിച്ച് നോക്കുന്ന സമയത്ത് അവിടെ സ്പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് അല്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ ഇഞ്ചറിൻ്റെ കപ്ലർ ഊരിയിട്ട് അത് വോൾട്ട് വരുന്നുണ്ടോ എന്നറിയാം. നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്ത സമയത്ത് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് സംശയം ഇതായിരുന്നു. അപ്പോൾ ഈ ഒരു പാർട്ട്, അതായത് ഈ കാണുന്ന ഇഞ്ചക്ടർ നമ്മൾ മാറിക്കഴിഞ്ഞപ്പം വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. ഒരു സിലിണ്ടർ അപ്പോൾ വർക്കാകത്തില്ല. 3 സിലിണ്ടറിൽ വർക്കാകുന്നതുകൊണ്ടാണ് ആ മിസ്സിങ്ങും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ളത്.